കുരുത്തോല ഞായർ ഒലിവ് ശാഖകൾ വഹിച്ച ഹെബ്രായ ബാലകർ യേശുവിനോട് ഓശാന പാടിയ ആ ദിവസം ക്രിസ്തുവിന്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനം അനുസ്മരിക്കപ്പെടുന്ന ദിനം എളിമയുടെയും അനുസരണത്തിന്റെയും ആൾരൂപമായ ക്രിസ്തുവും അഹന്തയുടെയും അഹങ്കാരത്തിന്റെയും ആൾരൂപങ്ങളായ യഹൂദ പ്രമാണികളും തമ്മിൽ ഏറ്റുമുട്ടുന്നു. യഹൂദ പ്രമാണികളാൽ യേശു വധിക്കപ്പെടുന്നുണ്ട് എങ്കിലും അവന്റെ ഉദ്ധാനമാണ് അന്തിമ വിജയം കരസ്ഥമാക്കുന്നത്. ജെറുസലേമിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ജെറുസലേം ദേവാലയമാണ് ഉയർന്നു നിൽക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ ശരീരമാകുന്ന ദൈവത്തിന്റെ ആലയങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ശരീരമാകുന്ന ദൈവത്തിന്റെ ആലയങ്ങളിൽ അന്തിമ വിജയം നേടുന്നത് ദൈവീകമായ എളിമ തന്നെയാണ്. ലൗകികമായ കാഴ്ചപ്പാടുകൾ അഹന്തയ്ക്കും അഹങ്കാരത്തിനുമാണ് വിജയമെന്ന തോന്നൽ ഉളവാക്കുന്നു ഉണ്ട് എങ്കിലും വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടുകൾ എളിമയുടെ വിജയത്തിന് സാക്ഷ്യം വഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എളിമയോടെ ഈ ലോക സഹനങ്ങളെ ഏറ്റുവാങ്ങുവാനും ക്രിസ്തുവിന്റെ ഉത്തമ സാക്ഷികളായി ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.